സോറി മാം, ഞാൻ അടുത്ത് തന്നെയാണ്, തിരികെ കൊടുത്തേക്കാം. ഇഷ്ടം തോന്നിയപ്പോ എടുത്തു പോയതാ. എടുത്തതിനെ പറ്റി ചോദിച്ചപ്പോഴും മോളിതുപോലെ പാവം ചമഞ്ഞല്ലേ. ഞാൻ കണ്ടിട്ടേ ഇല്ലെന്നല്ലേ പറഞ്ഞത്. ജാൻസി പ്ലീസ്, അഭി എന്തായാലും നീ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. ക്ലാസ്സിലെ ബ്രൈറ്റ് സ്റ്റുഡന്റ് ആ താൻ. എങ്ങനെയാണ് ഇയാൾക്ക് ഇങ്ങനൊരു തോന്നലുണ്ടായത്? തന്നെ കുറിച്ച് ഓർക്കുമ്പോ നിരാശയാണ്. ചുരുങ്ങിയ പക്ഷം ചോദിച്ചപ്പോഴെങ്കിലും ഇയാള് സത്യം പറഞ്ഞിരുന്നെങ്കിൽ പണിഷ്മെന്റ് ഒഴിവായേനെ. പണിഷ്മെന്റ് ഇതാണ്, ഈ സെമസ്റ്റർ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അടുത്ത സെമസ്റ്ററിനൊപ്പം എഴുതാം. ആ അപ്പൊ പിന്നെ അങ്ങനെ ആവട്ടെ. മാഡം പ്ലീസ്, അവളുടെ ഒരു കൊല്ലം പോവും. പഠിക്കുന്ന കുട്ടിയല്ലേ, കഴിഞ്ഞ ടേമിൽ എല്ലാത്തിനും എ പ്ലസ് ഉണ്ടായിരുന്നതല്ലേ. പ്ലീസ് മാം, ഇവള് മാപ്പ് പറഞ്ഞല്ലോ. പ്ലീസ് മാം, പഠിക്കുന്ന കുട്ടിയാണ്, ഒരു സെമസ്റ്റർ പോയാൽ ഒരു വർഷം പോവും, എല്ലാം ശരിയാണ്. പക്ഷെ റൂൾസ് ഉണ്ടാക്കിയിരിക്കുന്നത് അത് ഫോളോ ചെയ്യാനാണല്ലോ. പ്ലീസ് മാഡം, പിന്നെ വേണമെങ്കിൽ ഇവര് കംപ്ലൈന്റ് പിൻവലിക്കണം, അത് ഇവര് വിചാരിക്കേണ്ട കാര്യമാണ്. പ്ലീസ് ഇത്തവണത്തേക്ക് മാപ്പാക്കണം, ഇനി ഇങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. ബുദ്ധിമുട്ടിക്കരുത്, ഇവളുടെ ഫ്യൂച്ചറിന്റെ കാര്യാ. ഇവളെ പോലൊരു മോള് ജാൻസിക്കുമല്ലേ. ദൈവത്തെ ഓർത്ത്. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ മാഡം, ഇത്തവണ വിട്ടേക്ക്, എനിക്ക് പരാതിയില്ല. പക്ഷെ 30,000 രൂപ വേണം. 30,000 രൂപയോ? മൊബൈല് താഴെ വീണിട്ടുണ്ടല്ലോ, ദേ കണ്ടോ സ്ക്രീൻ പൊട്ടിയിരിക്കുന്നത്. ഇനി ഇത് വേണ്ട, ക്യാഷ് കിട്ടിയാൽ നോക്കാം. ഓക്കെ, ഞാനിന്ന് വൈകിട്ടത്തേക്ക് ഗൂഗിൾ പേ ചെയ്തേക്കാം. നമ്പറ് മോൾ അഭിരാമിക്ക് കൊടുത്താൽ മതി. അപ്പൊ തീർന്നല്ലോ. ആ കുട്ടികളെ രണ്ടുപേരും ക്ലാസ്സിലേക്കല്ലോ. ₹30,000 എങ്ങനെ ഉണ്ടാക്കും? ആ വർമ്മ സാർ ആവശ്യപ്പെട്ടതുപോലെ പ്രൊമോഷന് ഡിസേർവിംഗ് ആയിട്ടുള്ള 4 പേരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതെ അതെ, എല്ലാവരുടെയും ട്രാക്ക് റെക്കോർഡുകൾ വെരിഫൈ ചെയ്തിട്ട് തന്നെ. ദ ഫസ്റ്റ് 3 ആർ മിസ്റ്റർ ഐസക് ഈപ്പൻ, മിസ് കാർമൽ പോൾ ആൻഡ് മിസ്റ്റർ അശോക് നാരായൺ. ഓക്കെ, ദ 4th വൺ ഇസ് മിസ്റ്റർ ടോം ചാക്കോ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് അയാളെ ഒന്ന് ഡിമോട്ട് ചെയ്യേണ്ടി വന്നു. ബിസൈഡ്സ് അയാളുടെ ആറ്റിറ്റ്യൂഡ് ബിഹേവിയർ ഒക്കെ ഈ ഓഫീസിന്റെ കൾച്ചറിന് ചേരുമെന്ന് എനിക്ക് തോന്നിയില്ല. സോ ആദ്യത്തെ 3 പേരാണ് എന്റെ സ്പെഷ്യൽ ചോയ്സ്. ഹവവർ ഇറ്റ്സ് അപ് ടു യു ടു ഡിസൈഡ് സർ. ഡീറ്റെയിൽ പെർഫോമൻസ് റിപ്പോർട്ട് ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ സർ, താങ്ക് യു. ഞാൻ അപ്പോഴേ വിചാരിച്ചതാ ക്ലൈമാക്സ് ഇതായിരിക്കും. ഇതിനാണ് അവൻ ആ സീൻ ഉണ്ടാക്കിയത്. പോട്ടെ ടോം സാറേ, വിട്ടുകളാ. എന്തിനു ഞാൻ വിടണം? എന്റെ കരണത്തടിച്ചു, എന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചവൻ, ബോസിന്റെ ബോഡിഗാർഡായവൻ. നീ എന്ത് വിചാരിച്ചു അവൻ ഇതൊക്കെ ചെയ്യുന്നതേ ചുമ്മാതാണെന്നോ? ഇതൊക്കെ സോപ്പിടുന്നതിന്റെ ടെക്നിക്കാ. എന്നുവെച്ചാ അശോക് ഇത്രേ നാൾ എന്താണോ ആഗ്രഹിച്ചത് അത് നടക്കാൻ പോകുന്നു. അവർ സോ കോൾഡ് പുതിയ ബോസ്, അവന്റെ പേരെ പ്രൊമോഷന് വേണ്ടി റെക്കമെൻഡ് ചെയ്തിരിക്കുക. സോപ്പിങ് എല്ലാം അവൻ സോപ്പിടുന്നതിന്റെ ഗുണമാ. സർ ഞാനൊന്ന് ക്യാബിനിലേക്ക് പോകട്ടെ. അപ്പോ